ഹലോ ഗായ്സ്, ഞാൻ ആൽബിൻ. നിങ്ങൾ ഫെബിലിനെ ആയിരിക്കുമല്ലോ അന്വേഷിക്കുന്നത്. ഞാൻ ഓനെ പിരിച്ചു വിട്ട്. ഇനി മുതൽ ഞാനായിരിക്കും നിങ്ങളുടെ വ്ളോഗിൽ ഉണ്ടാവുക. ഹായ് ഹലോ, ക്രാഫ്റ്റ് സ്പാരോ ഒന്ന് ഫെബിലാണ്. ഞങ്ങൾ ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് രണ്ടാൾക്കും ഫ്രീ ആണ്. കാരണം സൺഡേ ഹോളിഡേ എന്നാണല്ലോ. രണ്ടാൾക്കും ഫ്രീ ആയതുകൊണ്ട് ഈ എറണാകുളത്ത് ആകെ 3 റെയിൽവേ സ്റ്റേഷനേ ഉള്ളൂ എന്ന് ഞാൻ വിചാരിച്ചത്. നിലവിലിപ്പോൾ 3 ഉള്ളൂ. പക്ഷേ അതായത് ആലുവ റെയിൽവേ സ്റ്റേഷന്, പിന്നെ എറണാകുളം നോർത്തും എറണാകുളം സൗത്തും. പക്ഷേ ഒരു എറണാകുളം ഒരു ഓൾഡ് റെയിൽവേ സ്റ്റേഷനും കൂടെ ഉണ്ടെന്ന്. അതിനൊരു പ്രത്യേകത, ഗാന്ധിജി വന്ന ഓൾഡ് റെയിൽവേ സ്റ്റേഷനും കൂടെ ഉണ്ടെന്ന് എനിക്ക് റെക്കമെൻഡ് ചെയ്താരാ. അങ്ങനെ ഒരു ഓൾഡ് റെയിൽവേ സ്റ്റേഷനോട് ഉണ്ടെന്ന് സണ്ണി പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് അവിടെ പോകാൻ വിചാരിച്ചു. അത് മാത്രമല്ല, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എടപ്പള്ളി, ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള എടപ്പള്ളി പള്ളിയാട്ടോ. എടപ്പള്ളി പള്ളിയിൽ കുർബാനയും കൂടെ ഉള്ളതുകൊണ്ട് ജസ്റ്റ് കുർബാനയും കൂടെ കാണാൻ, ഞാൻ ഇതുവരെ കുർബാനയൊന്നും കണ്ടിട്ടും കൂടിയിട്ടൊന്നുമില്ല. അപ്പോൾ കുർബാനയും കൂടെ കാണാമെന്നുള്ള ആ ഒരു മൂഡിൽ ജസ്റ്റ് എടപ്പള്ളി പള്ളിയിലൂടെ വന്നതാണ്. അപ്പോൾ 1-2 ക്ലിപ്സ്, ഇതൊരു ആരാധനാലയം ആയതുകൊണ്ട് ഒരുപാട് വീഡിയോസ് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല. കാരണം വികാരിച്ച് നമ്മൾ ഓടിക്കും. അതുകൊണ്ട് നമുക്ക് പറ്റിയ 1-2 വീഡിയോസ് മാത്രം, ജസ്റ്റ് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടു വരുമ്പോഴേക്ക് ഞങ്ങൾ മെല്ലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തട്ടെ. ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ എടപ്പള്ളി പള്ളിയിൽ നിന്ന് വന്നതാണ്. സുന്നിക്ക് പള്ളിയിൽ കാരണം പറഞ്ഞിട്ട് എത്തിക്കൂട്ടോ പള്ളി. ഏതാ സെറ്റപ്പ്. കുർബാന സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. ജസ്റ്റ് എബിയിലും സുന്നിയും കൂടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കാൻ. നമ്മളും ജസ്റ്റ് എന്താണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനൊക്കെ വേണ്ടി വന്ന. കൊള്ളാം, പള്ളി കൊള്ളാം. ഇതിൽ ഒരുപാട് സ്വർണ്ണമൊക്കെ ഉണ്ട് എന്നാണ് എന്നോട് സണ്ണി പറഞ്ഞത്. ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ഉള്ളിൽ പോയിട്ട് കുർബാനയൊക്കെ ഒന്ന് കാണാം. ഈ പള്ളി വരുന്ന ഇതാണ്, പക്ഷെ ഇത് അത്യാവശ്യം വൈകിട്ടുള്ള പള്ളി തന്നെ കേട്ടാ. പക്ഷെ എടപ്പള്ളി പള്ളി എന്ന് പറഞ്ഞാൽ തന്നെ അത്യാവശ്യം വലിയൊരു പള്ളിയാണ്. ഇവിടെ ഒരുപാട് കല്ലറകളൊക്കെ ഉണ്ട്. കല്ലറകള് അതുപോലെ ഫുള്ള് കടലാസ് പൂവിന്റെ ഒരു കളിയാണ് ഇവിടെ. പക്ഷെ പള്ളി ഒരു രക്ഷയില്ല. ഏതാ പള്ളി. രൂപ തരാം. 70, 80, 280 രൂപ. ഒരു പ്രശ്നമുണ്ട്. ഞങ്ങൾ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ തപ്പി ഒരു ഏരിയയിലെത്തി. ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ ഇപ്പൊ നിലവിൽ ഞങ്ങൾ കണ്ടില്ല. പക്ഷെ ഞങ്ങൾ വേറൊരു സ്ഥലം കണ്ടു. അതെവിടെ വെച്ചാല് മംഗളവനം ബേർഡ് സാഞ്ചുറി. ടിക്കറ്റ് എവിടെ? 10 റുപ്യ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. എന്തായാലും ഇവിടെ എത്തിയതിക്ക് ജസ്റ്റ് ഒന്ന് കേറി കണ്ടിട്ട് പോകാൻ വിചാരിച്ചു. ഉള്ളു കയറാം. ഒറ്റയായിട്ട് പീസ് ഒരു ആംബിയൻസ് ആണ്. കാരണം ഇത് ബേർഡ് സാഞ്ചുറി ആയതുകൊണ്ട് തന്നെ അതല്ലേ ഒരു ഫുൾ പീസ്, സമാധാനം മാത്രം. മറ്റേ അതെ, ശ്രീബുദ്ധനല്ലേ? ശ്രീബുദ്ധന്റെ ഒരു പ്രതിമയൊക്കെ ഇട്ടുണ്ടാവും. ഒരാൾക്ക് വരുന്ന പൈസ പറയുന്നത് ടിക്കറ്റ് വെറും 10 രൂപ മാത്രമാണ്. അതുപോലെ 10 റുപ്യക്കുള്ളുണ്ട്. അത്രയും അറിയാമല്ലോ. നമ്മളെ പറ്റിക്കണോ കേറാൻ പറ്റും. ഇതിന്റെ മുകളിൽ വേറെ കേറാൻ പറ്റൂല എന്നുള്ള ഇതൊന്നും ഇല്ലല്ലോ. കെട്ടിയിട്ടിട്ടുണ്ട്. കെട്ടിയിട്ട് അതിന്റെ അർത്ഥം എന്താടാ? കേറാൻ പാടില്ല. അപ്പൊ കല്യാണത്തിന് കെട്ടിയിട്ട് കേറാൻ പാടില്ല.
ഇവിടെ നല്ലൊരു ഇതിനെന്താടാ പറയാ? ഏറുമാടം. ഏറുമാടല്ല, ഏറുമാടെന്ന് പറയാൻ പറ്റില്ല. ടോപ്പ് വ്യൂ പോയിന്റ് എന്നൊക്കെ പറയാം. ഇതൊക്കെ ഏതാ പക്ഷി? പക്ഷീന്റെ ഫോട്ടോ കാണിച്ച് പറ്റില്ല. നാട്ടുബുൾബുളും വിദേശ ബുൾബുളും ഒക്കെ ഉണ്ടോ? ഇങ്ങനെ ഒരു ഏരിയ ബേർഡ് സാഞ്ചുറി. അത് ഇവിടെ മാത്രല്ല കേട്ടോ, കുറച്ച് ഉള്ളോട്ടൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടൽക്കാടുകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഫുള്ള് കണ്ടലുകൾ. ഫുള്ളിങ്ങനെ കറുത്ത വെള്ളമായി കിടക്കാണ് ഫുള്ള്. ബേർഡ് സാഞ്ചുറി കാണിട്ട് ഒരൊറ്റ കിളിനെ ഞാൻ കാണില്ല. ഉള്ളിൽ എവിടെങ്കിലും ഉണ്ടോ ആവോ? ഭ്രാന്തൻ കണ്ടൽ. എന്താ ഭ്രാന്തൻ കണ്ടൽ? ഒരു ഫസ്റ്റ് ലുക്ക് എന്താ എനിക്ക് പറയാനുള്ളത്? ഇവിടെ കേറി ഉടനെ വൈബാണ്. വലിയ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. കലിപ്പ് മോഡിൽ വന്നിരിക്കുമ്പോ നൈസാ. കലിപ്പൊക്കെ തന്നെ ഇറങ്ങിക്കോളും. അറിയോ ഇവിടെ കേറിയിട്ട് ഒരൊറ്റ കിളീനെ ആകണ്ടേ? സത്യം ഒരു ഫോട്ടോ, ഒരു എന്തെങ്കിലും ഒന്ന് പറക്കണായിട്ടെങ്കിലും കണ്ട് ഒരു ഫോട്ടോ വെച്ച് നമ്മളെ വഞ്ചിക്കുകയാണ്. എന്തായാലും ബാക്കിയും കേറി കാണാം. എന്തായാലും 10 രൂപ എടുത്ത് കേറിയല്ലേ. അതെ അതെ, ബാക്കിയും കാണാം. ഇതൊക്കെ എന്താ? ഹോട്ടലോ? ഞായറാഴ്ച ഇതൊരു ഹോട്ടലാണ്. നീ ആ സയന്റിഫിക് നെയിം ഒന്ന് വായിച്ചേ. ഉപ്പങ്കാക്ക. സിനോറസ് കൾച്ചർ. സിനോറസ് വൾച്ചറാണ്. പക്ഷെ അതിന്റെ താഴത്തുള്ള ഇത് വായിക്ക്. സോറി, എനിക്ക് ഇംഗ്ലീഷ് എന്നാലും അത് വേറെ ഏതാ ഭാഷയുടെ? മനസ്സിലായില്ലേ? നമുക്ക് കാഴ്ചകൾ കാണാം. നമ്മളെ കൊണ്ട് അതേ പറ്റുള്ളൂ. നമുക്ക് കാഴ്ചകൾ കാണാം. കിട്ടി. വവ്വാല്. വവ്വാലൊരു കിളിയാണ്. വവ്വാല് കിളിയല്ലേ? ആണോ? ആയിരിക്കില്ലേ? ആണേ ഒന്ന് കമന്റ് ചെയ്യും. ആയിരിക്കണം. വവ്വാലൊരു കിളി ആയിരിക്കണം. പറക്കുന്നതാണല്ലോ. ഇത് ഇനി വവ്വാൽ സംഖ്യയാണ്. ഇത് ഞാൻ ചോദിച്ചു വേറെ ഏതോ കിളിയാണ്. വവ്വാലല്ലേ? എന്തൊക്കെ ഇതിന് വവ്വാൽ സങ്കേതം വല്ലതും ആണോ? അറിയില്ല. ശരിക്കും ബേർഡ് സാഞ്ചുറി അല്ലേ? ഉൾക്കാട്ടിലേക്ക്. പക്ഷേ അല്ലേ എന്താ അറിയോ, ആകെ 10 രൂപയല്ലേ ടിക്കറ്റ് ഉള്ളൂ. അപ്പൊ നീ വവ്വാലിനെ കണ്ടാ മതി. പക്ഷീനെയൊക്കെ ലീവിന് പറഞ്ഞിട്ട് ബേർഡ്. അപ്പം വവ്വാല് ബേർഡാടാ. വവ്വാലിനെ വിറ്റ് ജീവിക്കുന്ന സംശയം മാറി കിട്ടി. വവ്വാല് ബേർഡാണ് ഗൈസ്. ഇത് കുറഞ്ഞൊരു ഏരിയ ഉള്ളൂ, ഒരുപാടൊന്നും. ഇനി ഇരിക്കാനുള്ള കുറച്ച് സ്ഥലമുണ്ട്. ഒരു ബൗണ്ടറി കെട്ടിയ പോലെ തിരിച്ചുണ്ട്. ഇതിൽ കൂടുതൽ ഉണ്ടോന്ന് അറിയില്ല. നിലവിൽ ഞങ്ങൾ എത്രത്തോളാണ് കണ്ടത് ഗൈസ്. അങ്ങോട്ടൊക്കെ എന്തൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും കേറിയുമ്പോ എല്ലായിടത്തൂടെ ഒന്ന് കേറിയ. ഇത് ബേർഡ് സാഞ്ചുറി മാത്രമാണല്ലോ, വേറൊന്നും ഉണ്ടാവില്ലല്ലോ. പെരുമ്പാമ്പ് സാഞ്ചുറി അങ്ങനത്തെ ഒക്കെ വരും. പാമ്പൊന്നും ഉണ്ടാവും. അത് പാമ്പ് വന്നാലേ അറിയൂ. ഇവിടെ കേറിയ മുതൽ വവ്വാലിനല്ലാതെ വേറൊരു പക്ഷിനെയും ഞാൻ കാണുന്നില്ല. ആകെ കണ്ട പക്ഷി എന്ന് പറഞ്ഞാല് ചിത്രത്തില് മാത്രം, ആ ബോർഡിൽ മാത്രം. വേറൊരു പക്ഷിനെയും ഞാൻ കാണുന്നില്ല. കാക്കണ്ട്. അതിലുപരി കാക്കയും വവ്വാലും അല്ലാതെ മറ്റൊരു ഇതുമില്ല. പിന്നെ
ചെറിയൊരു ഏരിയ ആണ്, ഒരുപാട് വൈഡായിട്ട് കിടക്കുന്ന വലിയ സാഞ്ചുറി ഒന്നും അല്ല. അതുപോലെ ഒരുപാട് കിളികളെ കാണാനുമില്ല, കിളികളെ തന്നെ കാണാനില്ല, അതാ രസം. പിന്നെ 10 രൂപ ഈടാക്കുന്നുള്ളൂ. 10 രൂപ ഒരാൾക്ക് പെർ ഹെഡ് ചാർജ് 10 രൂപ വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് ഒരു പ്രൊട്ടക്റ്റഡ് ഏരിയ, ഫോറസ്റ്റിന്റെ കീഴിലാണ് വരുന്നതെന്ന് തോന്നുന്നു. ഒരു പ്രൊട്ടക്റ്റഡ് ഏരിയ അത്ര തന്നെ, കൂടുതലൊന്നുമില്ല ഗൈസ് എൻ്റെ ഒരു ഊഹം വെച്ചിട്ട്. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ കയറുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ, ഞങ്ങൾ വന്നതിന് ശേഷം തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു പോയി. അപ്പോൾ ഞങ്ങളെ മാതിരി തന്നെ ഇത് വലിയ എന്തോ വിചാരിച്ചിട്ട് കയറി വരികയാണെങ്കിലും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും കുഴപ്പമില്ല. ഒരു റെഫറൻസിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഒന്നുകൂടെ യൂട്യൂബ് നോക്കിയ സമയത്ത് യൂട്യൂബിൽ പറയുന്നത് എന്താ വെച്ചാൽ, പല വ്ളോഗേഴ്സൊക്കെ ഇവിടെ വന്ന് വ്ളോഗ് എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഒരുപാട് ദേശാടന പക്ഷികൾ, അതുപോലെ ഈ ഒരു പ്രത്യേക ഒരു ടൈം പീരീഡിൽ നവംബർ വരെ എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഒക്ടോബറാണ്, എന്താ അറിയില്ല, എപ്പോഴെങ്കിലുമൊക്കെ വന്നു പോകുന്ന ഒരു ഇതെന്നാണ് നിലവിൽ യൂട്യൂബ് നോക്കിയിട്ട് നമുക്ക് മനസ്സിലായത്. എനിവേ അങ്ങനെ ആയിരിക്കും. പക്ഷേ നമുക്ക് ജസ്റ്റ് ഏരിയ ഒന്ന് കാണാനായി, കുഴപ്പമില്ല, നൈസാണ്. ഇനി അതുപോലെ തന്നെ ഇവിടുത്തെ നേരെ അടുത്ത് തന്നെയാണ് ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് നിലവിൽ ഒന്നുകൂടെ യൂട്യൂബ് നോക്കിയപ്പോൾ കിട്ടിയത്. അപ്പം ഇനി ഓൾഡ് റെയിൽവേ സ്റ്റേഷനിൽ പോട്ടെ. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഓൾഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഗൈസ്. ഇവിടെ ഗാന്ധിജിയൊക്കെ വന്നിറങ്ങിയിട്ടുണ്ടല്ലേ പറഞ്ഞ്, ഗാന്ധിജിയൊക്കെ വന്നിറങ്ങിയിട്ടുണ്ട്. ഇത് എന്താ പറയാ, ഇത് ഏതോ കാലം ഇവിടുത്തെ സർവീസൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു ആംബിയൻസ് കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് കാലമായിട്ടുണ്ട്. ഇതല്ല, ഇതൊക്കെ റെയിൽവേ ട്രാക്കിന്റെ ബാക്കി പത്രങ്ങൾ ഒരുപാട്. ഇത് നമ്മുടെ ഹൈക്കോർട്ടിന്റെ നേരെ, എറണാകുളം ഹൈക്കോർട്ടിന്റെ നേരെ സൈഡിൽ തന്നെ കേട്ടാ. ഞങ്ങള് പോയ ബേർഡ് സാഞ്ചുറിന്റെ നേരെ ബാക്ക് സൈഡിൽ തന്നെ. അവിടുന്ന് ഒരു ബോർഡ് കണ്ടതാണ്. ഞങ്ങള് പുറത്തിറങ്ങിയപ്പോ തന്നെ ഞങ്ങൾക്ക് ഒരു ബോർഡ് കിട്ടി. ഇതൊക്കെ അതിന്റെ ഒരുപാട് ട്രാക്കിന്റെ ബാലൻസ് സാധനങ്ങള്, ഒരുപാട് ഏതോ കാലം നിർത്തിയതായിരിക്കും. പക്ഷെ ഇനിയും ഉണ്ട്, ഉള്ളോട്ടൊക്കെ ഒരുപാട് ഇനി ഉണ്ടെന്ന് തോന്നുന്നു. ഒന്ന് നടന്ന് കാണട്ടെ. ഒരു ഏരിയ ആണ് ഫുള്ള്, എന്താ പറയാ, രണ്ട് സൈഡിലും ഒരുപാട് വലിയ മരങ്ങളൊക്കെ ആയിട്ട്. കാരണം ഇത് ഒരുപാട് കാലമായിട്ട് സർവീസ് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് തന്നെ എന്തായാലും തരത്തിലായിരിക്കുമല്ലോ. അവിടെ കുറച്ചുള്ളോട്ട് ട്രാക്ക് കാണുന്നുണ്ട്. ട്രാക്കൊക്കെ കാണുന്നുണ്ട്. ട്രാക്കിന്റെ അടുത്ത് ധാരാ ട്രാക്ക് ട്രാക്ക് അതായത് മഹാത്മാഗാന്ധിജി വരെ വന്നിറങ്ങിയ ട്രാക്കാണെന്നാണ് പറഞ്ഞു കേട്ടത്. ഉള്ളതാണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ അപ്പുറത്തും ട്രാക്ക് പല രീതിയിൽ ഇങ്ങനെ ഘട്ടം ഇവിടെ ഒന്നാണെങ്കിൽ അതിൻ്റെ നേരെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത് അങ്ങനെ ട്രാക്കുകളുണ്ട്. ഒരു വിജനമായ ഏരിയ അങ്ങനല്ലേ പറയാ, ഐ മീൻ അങ്ങനെ തന്നെ, അങ്ങനത്തെ ഒരു ഏരിയ. വലിയ മരങ്ങളൊക്കെ ആയിട്ട് അതുപോലെ നേരത്തെ ട്രാക്കിന്റെ ബാക്കി വലിയ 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 ഒരുപാട് മരങ്ങൾ, അങ്ങനത്തെ ഒരു ഏരിയ. ട്രാക്കിന്റെ അടുത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചളിയാണ് ഫുള്ള്. ഓൾഡ് റെയിൽവേ സ്റ്റേഷന്റെ ട്രാക്കാണ് ദിസ്. ട്രാക്ക് നമ്പർ 1. നൈസില്ലേ, ആംബിയൻസ് ഏത് ഉഷാർ തന്നെ. ഇത് വീഡിയോയിൽ ഒന്നുകൂടെ ലൈറ്റ് ഉണ്ട്. ഈ ഒരു ആംബിയൻസിലാണ് ശരിക്കും ഇവിടെ. അല്ലേ നോക്കിയാ ട്രാക്കിന്റെ നടുവിലൊക്കെ ഏതൊക്കെ മരമൊക്കെ പൊന്തി. ഒരു ട്രാക്ക്, 2 ട്രാക്ക്,
ടോട്ടൽ എത്ര ട്രാക്ക് ഉണ്ട്? കൊറേ ഉണ്ടത്. 1 2 3 4 5 6 ആറെണ്ണല്ലോ, 6 ട്രാക്കുകളുണ്ട്. സംഭവം നൈസാണ്, അടിപൊളിയാണ്. ജസ്റ്റ് ഇത് വലിയ ഇതൊന്നല്ല, പക്ഷെ ഒരു ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ, ഒരു പണ്ടത്തെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സർവീസ് നടത്തിയിരുന്ന ഒരു ഏരിയ, അല്ലെങ്കിൽ സർവീസ് നടത്തിയിരുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നു അത്. സർവീസൊക്കെ നിന്ന് ഏതാണ്ട് ഒരു വിൻറ്റേജ് ഇതിലേക്ക് മാറി. ജസ്റ്റ് ഒന്ന് വന്ന് ഇതാക്കാം, കാരണം ഇതൊക്കെ ഒരു വിസിറ്റ് അത്ര മാത്രം, ജസ്റ്റ് ഒരു വൈബ് പിടിക്കുക അല്ലെ, അത്ര മാത്രം. അതിൽ കൂടുതലൊന്നുമില്ല. എന്തായാലും കൊള്ളാം, ഉള്ള ഏരിയ നല്ല. ഇപ്പം ഇത് ശരിക്ക് കാടാണ്. പണ്ടത്തെ ഈ ട്രാക്ക് ഇല്ലെങ്കിൽ ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞറിയിക്കേണ്ടി വരും. ബട്ട് ട്രാക്കുകൾ ഒരുപാട് പഴയ ബിൽഡിങ് അവിടെ കാണുന്നുണ്ട്. അതുപോലെ അവിടെയൊക്കെ കുറച്ച് ബിൽഡിങ്ങുകളുണ്ട്. നല്ല രസമുണ്ട്. ശരിക്കും ഇതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ് കേട്ടോ, കാരണം ഇതൊരു ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള ഏരിയ തന്നെ ആയിരിക്കും. കാരണം പഴയ റെയിൽവേ സ്റ്റേഷൻ ഉള്ള ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഗവൺമെന്റിന്റെ അണ്ടറിൽ തന്നെ ആയിരിക്കും. ദെൻ റെസ്ട്രിക്റ്റഡ് ആണെങ്കിലും നമുക്ക് കയറുന്നതിനും കാണുന്നതിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു ഇത് വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഇങ്ങനത്തെ ഏരിയകളൊക്കെ ആകുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ മിസ്യൂസ് ചെയ്യാൻ ചാൻസ് കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും റെസ്ട്രിക്റ്റഡ് ഏരിയ എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ ഒരു ഏരിയ കേട്ടാ. ഒരുപാട് പഴയ പൊളിഞ്ഞ ബിൽഡിങ്ങുകളുണ്ട്, വലിയ പടുകുറ്റം മരങ്ങൾ. ആ സൈഡിലോട്ടാട്ടോ ഫുള്ള് ട്രാക്ക് വരുന്നത് മൊത്തം. അങ്ങോട്ടൊന്നും ട്രാക്ക് ഇല്ല. അങ്ങോട്ടൊക്കെ ഇതിൻ്റെ അല്ലാത്ത ചിലപ്പം സ്റ്റേഷൻ്റെ ബാക്കികളെ ഒരുപാട് കല്ലൊക്കെ കണ്ട, സ്ട്രീറ്റ് ലൈനായിട്ട് കല്ലൊക്കെ ഉണ്ട്. ചിലപ്പം ഇവിടെയൊക്കെ പഴയ സ്റ്റേഷൻ്റെ ഇതായിരിക്കും. നമ്മള് ഇപ്പോഴത്തെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കാണുമ്പോഴൊക്കെ തന്നെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെയും കാണാനുണ്ട്. ഇതൊക്കെ തന്നെ ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയതാകുമ്പോൾ വന്ന് കാണാന്നുള്ളതാണല്ലോ. ആ ഒരു ഇതിൽ വന്ന് കണ്ടു എന്ന് മാത്രം. ട്രാക്കായ ഏരിയയിലേക്ക് മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ടൊന്നും ട്രാക്കുകളില്ല. ചിലപ്പോൾ ചെറിയ പണ്ടത്തെ റെയിൽവേ ആകുമ്പോൾ തുടക്കകാലത്തുള്ളതായിരിക്കും, അതുകൊണ്ട് കുറച്ച് ആ ഒരു ഇത് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ റെയിൽവേ പോലെ ആയിരിക്കില്ലല്ലോ. ഇപ്പോഴത്തെ റെയിൽവേ ഒന്നുകൂടെ അപ്ഡേറ്റ് ആയി ഒരുപാട് ഇത് വരും. പണ്ടത്തെ പോലെ ഒന്നല്ലല്ലോ, ഒരുപാട് ട്രാക്കുകൾ, ഒരുപാട് ഇത്. പിന്നെ എറണാകുളത്ത് തന്നെ ഇപ്പോൾ 3 റെയിൽവേ സ്റ്റേഷനുകളില്ലേ, ആലുവയിലും എറണാകുളം നോർത്തും സൗത്തും ആയിട്ട് 3 എണ്ണം ഉണ്ടല്ലോ. അവിടെയൊക്കെ പഴയ കെട്ടിടങ്ങളാണ്. ഇത് ഇവിടെ വേറെ നേരത്തെ കാണിച്ചത് ഇപ്പുറത്ത് നമ്മൾ വന്ന ഉടനെ കണ്ട അത് ഏതാണ്ട് ആ ഒരു ഏരിയയിലായിട്ടാണ്. അപ്പം ഇതന്നെ ഒരു ഓവർവ്യൂ പറയാനാണെങ്കിൽ എന്താ എനിക്ക് പറയാനുള്ളത്? നമ്മൾ ആ ഒരു ബാഡ് സാഞ്ചറി പോയൊരു ഫീൽ തന്നെ ഉണ്ട് ഇവിടെ. കാരണം ഒരുപാട് എന്തായാലും കൊള്ളാം. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് വരണം എന്നാണ് താല്പര്യം. കാരണം അല്ലാത്താണെങ്കിൽ നമ്മളെ കണ്ടന്റ്, എന്റെ മറ്റേ കണ്ടന്റുകൾ എന്ന് പറയുമ്പോൾ കണ്ടന്റിന് ഒരുപാട് ക്ഷാമുണ്ട്. അങ്ങനെ തന്നെ പറയാം, കണ്ടന്റിന് ക്ഷാമാണ് ശരി. അല്ലാതെ നമുക്ക് ക്രാഫ്റ്റ് റിലേറ്റഡ് മാത്രം ഇടുമ്പോൾ ഒരുപാട് എന്താ പറയാ പരിമിതികളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അതിലേക്കായിട്ട് തന്നെ ഇറങ്ങണം. നമുക്ക് മറ്റ് പരിപാടികളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതായത് നമുക്ക് ജോബ് എന്ന് വെച്ചാൽ ചിലപ്പോൾ അത് മാത്രമായിരിക്കണം, നമ്മൾ അതിൻ്റെ വേഗം തന്നെ ആയിരിക്കും. അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഡെയിലി വ്ലോഗ് ചെയ്യാനുണ്ടാവും. പക്ഷെ നമുക്ക് ക്രാഫ്റ്റ് മാത്രമല്ലല്ലോ, നമുക്ക് ജോബ് ഉണ്ട്, ഇതുവരെ സ്റ്റഡീസ് ഉണ്ടായിരുന്നു, ഇനി അങ്ങോട്ട് വേറെയും കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇത് മാത്രം
കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടന്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ കണ്ടന്റ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വിചാരിച്ചത്. പക്ഷേ ക്രാഫ്റ്റ് റിലേറ്റഡും നമ്മൾ ഇതിലിടും. മെയിനായിട്ട് ക്രാഫ്റ്റ് റിലേറ്റഡ് ആണ്. ബട്ട് ഇങ്ങനത്തെ കുറച്ച് കണ്ടന്റ് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കണ്ടന്റ് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ കണ്ടോ, പഴയ ട്രാക്കിൻ്റെ ഒരുപാട് അവശിഷ്ടങ്ങൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഫുള്ള് പുല്ല് കയറി ഫുള്ള് ഒരവസ്ഥയിലായിട്ടുണ്ടെല്ലാം കൂടെ. ഇതൊക്കെ ഒന്ന് സ്റ്റേഷൻ്റെ ഇതായിരിക്കും, ബാലൻസ് ആയിരിക്കും. ഒരുപാട് ഇരുമ്പ് അവിടേക്കൊക്കെ ഒരുപാട് ഇരുമ്പിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. ഒക്കെ ഒരു ഇതാണ് ഗൈസ്. ഇത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആക്കാൻ കാരണപ്പെട്ട 1-2 കാര്യങ്ങൾ നമുക്ക് കാണിക്കാം. ഇതൊക്കെ തന്നെയാണ് ഇങ്ങനത്തെ ഏരിയകൾ റെസ്ട്രിക്റ്റഡ് ആക്കാൻ കാരണം. കാരണം ഇങ്ങനത്തെ ആംബുലൻസ് ഒക്കെ കിട്ടുമ്പോൾ ആരായാലും വന്നിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഏരിയക്ക് ഇങ്ങനത്തെ ഏരിയയൊക്കെ റെസ്ട്രിക്റ്റഡ് ചെയ്യാൻ കാരണം. ബട്ട് റെസ്ട്രിക്റ്റഡ് ആണെങ്കിലും ഒരുപാട് സെക്യൂരിറ്റി അങ്ങനത്തെ ഇതൊന്നുമില്ല. ഓപ്പണാണ് ഏരിയ. എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും പോവാം. ചിലപ്പോൾ രാത്രിയൊക്കെ ചിലപ്പം എന്തെങ്കിലും പ്രൊട്ടക്ഷൻസ് ഉണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ഇങ്ങനത്തെ ഏരിയകളൊക്കെ മിസ്യൂസ് ചെയ്യാണ്ടിരിക്കുക അല്ലേ? ഇങ്ങനത്തെ ഏരിയകളൊന്നും മിസ്യൂസ് ചെയ്യാണ്ടിരിക്കുക. കാരണം ഇതിപ്പോൾ റെസ്ട്രിക്റ്റഡ് ആണെങ്കിൽ നമുക്ക് വന്ന് കാണാനുള്ളൊരു സാഹചര്യമുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരുപാട് ആൾക്കാരൊന്ന് മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ അടിച്ചാട്ട് കൂട്ടും. പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റാത്ത രീതിയാവും. അപ്പോൾ അതിനൊക്കെ നല്ലത് ഇങ്ങനത്തെ ഏരിയകളൊന്നും മിസ്യൂസ് ചെയ്യാണ്ടിരിക്കുക. മാക്സിമം വരിക, കാണുക, പോവുക. അത് നേരത്തെ പറഞ്ഞതുപോലെ പണ്ടത്തെ ട്രിക്കൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ. പോസ്റ്റ് ഒരു പക്ക പൊളിഞ്ഞിട്ടുണ്ടല്ലോ അങ്ങോട്ട്. ഇതൊക്കെ ശരിക്കും എന്തായിരിക്കും അല്ലേ? ഗസ്റ്റ് ഹൗസാ ഇതൊക്കെ. ഇത് മറ്റേതായിരിക്കണം. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഓരോ ഇതിലൊക്കെ കാണാറില്ലേ, ഓരോ ആൾക്കാർ ജസ്റ്റ് ഫ്ലാഗ് വീശാനൊക്കെ ഇരിക്കുന്ന ആൾക്കാരില്ലേ, അതിൻ്റെ ഒക്കെ ഒരു ഇതായിരിക്കും. അതൊക്കെ തന്നെ ആയിരിക്കും. ബിൽഡിംഗ് ഉണ്ട് ശരിക്കും. ഇതെന്തായിരിക്കും? വല്ല ടിക്കറ്റിന്റെ കൗണ്ടറോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ വെയിറ്റിംഗ് ഏരിയ അല്ലേ? കാരണം ഒരുപാട് വിൻഡോസ് വരുന്നുണ്ട്. ഈ വെയിറ്റിംഗ് ഏരിയ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് എന്തായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കഥ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പഴയ ട്രാക്ക് ചേഞ്ച് ചെയ്യുന്ന ഒരിതാണ് ഇവിടെ ഉണ്ട്. ഒരു ട്രാക്ക് ചേഞ്ച് ചെയ്യുന്ന ഒരു ചേഞ്ച് ഓവർ ഉണ്ട്. മറ്റേ ട്രാക്ക് ഈ ട്രാക്കിലേക്ക് വരുന്ന ആ ഒരു ഇതുണ്ടോ, ഒരു ഗ്യാപ്പ്, അത് സാധനം കേട്ടോ. പഴയ ഇവിടെ ശരിക്ക് അല്ലേ ഒരു വൺ ടൈം വിസിറ്റബിൾ ഏരിയ അല്ലേ? ഒരു തവണയൊക്കെ ഒന്ന് വന്ന് കണ്ടുപോവാം. അതെ, ഇപ്പൊ നമുക്ക് മൾട്ടിപ്പിൾ ടൈംസിനുള്ളതില്ല. പക്ഷെ ഒരു തവണ വരിക, പണ്ട് ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു ഇവിടെ കാണുക, അതിനൊക്കെ പറ്റും. അതിലുപരി നത്തിങ് എൽസ്. പക്ഷെ ഇവിടെ വീട് ഇനിയും ഏരിയകളുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ആ ട്രാക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് നീളത്തിലല്ലേ ഉണ്ടാവുക. ആ ട്രാക്ക് നീളത്തിൽ ഒരുപാടുണ്ട്. ഒരുപാട് നേരത്തെ കാണിച്ച പോലെ പൊളിഞ്ഞതും പൊളിയാനായതും പകുതി പൊളിഞ്ഞതും ഫുള്ള് പൊളിഞ്ഞതുമായിട്ട് ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. അങ്ങനൊക്കെ തന്നെ. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ട് ഞങ്ങളെന്നാ തിരിക്കും. ഓക്കെ, ഇനി ഇങ്ങനത്തെ കുറച്ച് വ്ളോഗുകളും ഇങ്ങനത്തെ കുറച്ച് എന്താ പറയുക പ്ലേസ് റിലേറ്റഡ് വീഡിയോസൊക്കെ ഇടണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്. ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ, കാരണം നമ്മൾ ഇങ്ങനെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിപ്പോൾ 2ാമത്തെ വ്ളോഗാണ്, ഓൺ വോയിസ് വ്ളോഗ്. ഒരുപാട് തെറ്റുകളുണ്ടാവും. നമുക്ക് ഇതിൻ്റെ ABCDകൾ പഠിച്ചു വരുന്നുള്ളൂ. ശരിക്കും ഈ ക്യാമറ ഏത് രീതിയിൽ പിടിക്കണമെന്നോ അങ്ങനൊന്നും നമുക്ക് അറിയില്ല. നമ്മൾ ആ രീതിയിൽ ഇങ്ങനെ പിടിച്ച് വരുന്നുള്ളൂ.
കാരണം ഹാൻഡ് വ്ലോഗ് ചെയ്യുന്ന സമയത്ത് കയ്യിൽ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ വ്ലോഗ് ചെയ്യുന്ന സമയത്തുള്ള ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല, നമ്മൾ ബാക്ക് ക്യാമറയിൽ എടുക്കായതുകൊണ്ട് നമുക്കറിയില്ല നമ്മളെ ഫേസ് കറക്റ്റ് ഇതിലാണോ ഫ്രെയിം ഓക്കെ ആണോ എന്നൊന്നും അറിയില്ല. ജസ്റ്റ് ആ ഒരു ഡിസ്റ്റൻസ് പിടിച്ച് നമ്മൾ വ്ലോഗ് ചെയ്യുന്നു, കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. അപ്പം തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ അതാക്കിയിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കുക. ദെൻ ഇങ്ങനത്തെ കുറച്ച് വിൻറ്റേജ് സ്ഥലങ്ങളോട് എനിക്ക് നല്ല താല്പര്യമാണ്, ഇങ്ങനത്തെ കുറച്ച്. അപ്പോൾ അതാണ് ഈ ഒരു ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ എന്ന് കേട്ടപ്പോൾ തന്നെ ചാടിക്കയറി ഇങ്ങോട്ട് വന്നത്. ട്രാക്കുകളുടെ ഇടയിൽ കൂടെ ഒക്കെ ഫുള്ള് മരങ്ങളാണ്, ട്രാക്കിൻ്റെ ഇടയിൽ കൂടെ. അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇതാണ്. എനിക്ക് തോന്നുന്നു ഓഫീസ് അങ്ങനെ എന്തോ ആണ്, ഓഫീസോ അല്ലെങ്കിൽ ബോഗിൻ്റെ ഒക്കെ വർക്ക്ഷോപ്പോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയ ആയിരിക്കും. പക്ഷേ ഈ ട്രാക്ക് മാത്രമേ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ലുക്ക് തരുന്നുള്ളൂ. ബാക്കി ഫുള്ള് വേറെ എന്തോ കെട്ടിടം പോലെ, പഴയ ഫാക്ടറി ഒക്കെ പോലെ. ട്രാക്കുകൾ 6ഓളം ട്രാക്കുകൾ ഇങ്ങനെ നിരത്തിയുണ്ട്. അതന്നെ ചിലപ്പോൾ ഇതിനെ കണക്ട് ചെയ്തിട്ടായിരിക്കുമല്ലേ പുതിയ റെയിൽവേ സ്റ്റേഷൻസ് ഒക്കെ വന്ന. എന്തായാലും അത്രയൊക്കെ തന്നെ. ദെൻ പുതിയ ഒരു ഇങ്ങനത്തെ വ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.